വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നില്ലേ? അൽഹംദുലില്ലാ ഞാനിവിടെ അടിപൊളിയായിരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് പർച്ചേസിങ്ങിനായിട്ട് പുറത്ത് പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ. കുറച്ച് ഗ്രോസറി ഷോപ്പിംഗ് ഉണ്ട്, പിന്നെ ഫ്രൂട്ട് മാർക്കറ്റിലൊന്ന് പോകാനുണ്ട്. ഇവിടെ അടുത്ത് തന്നെ അവ്യൂർ ഫ്രൂട്ട് മാർക്കറ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വലിയ ഫ്രൂട്ട് മാർക്കറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ ബൾക്കായിട്ടൊക്കെ ഫ്രൂട്ട്സ് എടുക്കൽ. അപ്പോൾ ഫ്രൂട്ട് വാങ്ങാൻ പോകണം. പിന്നെ കുറച്ചൊക്കെ റമദാൻ ഡെക്കറേഷൻ ഐറ്റംസ് വാങ്ങണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യത്തെ റമദാൻ കുറച്ചൊന്ന് പ്ലസന്റ് ആയിട്ട് വെൽക്കം ചെയ്യാൻ തന്നെ വിചാരിക്കുന്നത്. പിന്നെ കുറച്ചൊരു ബേസിക് ആയിട്ടുള്ള ഫുഡ് പ്രിപ്പറേഷൻസ്. ഇപ്രാവശ്യം ഞാൻ ഒരുപാട് സ്നാക്സ് ഉണ്ടാക്കി ഫ്രീസ് ചെയ്ത് വെക്കുന്നൊന്നുമില്ല. ബേസിക് ആയിട്ടുള്ള കുറച്ച് ഫുഡ് പ്രിപ്പറേഷൻസ് ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. സോ എല്ലാവരും വീഡിയോ കാണുക, കണ്ടിഷ്ടമായിരുന്നെങ്കിൽ നിങ്ങൾ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ സമയം കളയണ്ട, വെൽക്കം ബാക്ക് ടു എ ബ്രാൻഡ് ന്യൂ എപ്പിസോഡ് ഓഫ് തസ്ലിക്കാബ്സ് യൂട്യൂബ് ചാനൽ. അപ്പോൾ പർച്ചേസിങ്ങിന് പോകുന്നതിന് മുന്നുള്ള ചെറിയൊരു പ്രഹസനാട്ടത്. കാരണം അവിടെ എത്തിക്കഴിഞ്ഞാൽ എല്ലാം കൂടി ഞാൻ വാരി വലിച്ച് വാങ്ങുന്നതിനിട്ട് എനിക്ക് എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന ഒരേ ഒരു കാര്യമാണിത്. പോകുന്നതിന് മുന്നേ പ്രോപ്പറായിട്ടുള്ള ഒരു ലിസ്റ്റ് ഉണ്ടാക്കിയേക്കാം. ഫ്രിഡ്ജിൽ എന്താണ് ഇല്ലാത്തതെന്നൊക്കെ നോക്കി ഓൾറെഡി ഞാൻ എഴുതി വെച്ചിട്ടുണ്ടാവും. പക്ഷെ അതൊക്കെ ഒന്ന് കാറ്റഗറൈസ് ചെയ്യട്ടത്. ഇപ്പോൾ ഡയറി ഐറ്റംസ് ഒക്കെ ഒരുമിച്ച് എഴുതുക. അതുപോലെ തന്നെ വെജിറ്റബിൾസ് എന്താ വേണമെന്ന് വെച്ചെങ്കിൽ അത് ഒരുമിച്ചിട്ട്, നട്ട്സ് അതൊക്കെ ഇങ്ങനെ ഓരോ കാറ്റഗറൈസ് ചെയ്ത് എഴുതി വെക്കാന്നുണ്ടെങ്കിൽ നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടേണ്ട ആവശ്യമില്ല. ഒരേ സെക്ഷനിൽ നിന്ന് എല്ലാതും വാങ്ങിയിട്ട് അടുത്ത സെക്ഷനിലേക്ക് പോവാം. അപ്പോൾ ആ ഒരു സംഭവമായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് ദുബായ് ഡ്രാഗൺ മാർട്ടിൻ്റെ ഉള്ളിലുള്ള നെസ്റ്റോയിൽ കാട്ടോ. അപ്പോൾ നമ്മുടെ റൂമിൽ നിന്ന് അടുത്ത് ഇത് തന്നെയാണ്. നമ്മൾ എപ്പോഴും ഗ്രോസറി ഷോപ്പിങ്ങിനായിട്ട് ഇങ്ങോട്ട് തന്നെ വരൽ കേട്ടോ. അപ്പോൾ UAE-ലുള്ളവർക്കാണെങ്കിൽ അറിയാം, നെസ്റ്റോ, ലുലു, പിന്നെ മദീന ഇതൊക്കെയാണ് നമുക്ക് കൂടുതൽ ഓഫേഴ്സ് കിട്ടുന്ന സ്ഥലം. അപ്പോൾ റമദാൻ പർച്ചേസിങ് ആയതുകൊണ്ട് തന്നെ കുറച്ചധികം സാധനങ്ങൾ എടുക്കാനുണ്ട്. കുറച്ച് പ്രിപ്പറേഷൻസും ഫുഡ് പ്രിപ്പറേഷൻസും ഒക്കെ ചെയ്യണമല്ലോ. ഇപ്രാവശ്യത്തെ റംസാന് ഞാൻ കൂടുതലായിട്ട് സ്നാക്സ് ഉണ്ടാക്കി ഫ്രീസ് ചെയ്ത് വെക്കുന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്ന ഗരം മസാല മിക്സ്. ഇതിങ്ങനെ പാക്കറ്റ്സിലാക്കിയിട്ട് കിട്ടുന്നതാട്ടോ. പിന്നെ ഇതാ ഈ ഒരു ഐറ്റം കണ്ടോ, ഇതാണ് റുവാബ്സ. ഇവിടെ നോമ്പിന് മെയിൻ ആയിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടത്. ഞാൻ ഇവിടെ വന്നതിന് ശേഷം ഇത് ആദ്യമായിട്ട് കുടിച്ചപ്പോൾ എനിക്ക് ടേസ്റ്റ് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ കുടിച്ച് അതൊരു ഇഷ്ടമായിട്ടുള്ളൊരു ടേസ്റ്റായി മാറിയതാട്ടോ. ഇപ്പോൾ ഇതില്ലാണ്ട് നോമ്പിന് തീരെ പറ്റില്ല എന്നയക്കണം. അപ്പോൾ ആവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങിയതിന് ശേഷം പിന്നെ പോകുന്നത് കബായിൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷോപ്പിലേക്കാണ്. ഇത് വർക്ക ഏരിയയിലാട്ടോ വരുന്നത് ഈ ഒരു കബായിൽ ഷോപ്പ്. ഇവിടെ നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിന് ഡെക്കോർ ഐറ്റംസും പിന്നെ കിച്ചണിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ഐറ്റംസും കിട്ടും കേട്ടോ. അപ്പം ഞാൻ കിച്ചണിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ ഇവിടെ നിന്ന് തന്നെയാണ് മുമ്പും വാങ്ങൽ. ഇപ്പം നമ്മൾ വന്നിരിക്കുന്നത് കുറച്ച് ഡെക്കോർ ഐറ്റംസ് വാങ്ങാനാട്ടോ. അപ്പോൾ ഇപ്രാവശ്യത്തെ റമദാന് ഞാൻ പറഞ്ഞ പോലെ കുറച്ചും കൂടി ഒന്ന് പ്ലസൻ്റ് ആയിട്ട് വെൽക്കം ചെയ്യാൻ തന്നെ ഞങ്ങൾ വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒക്കെ ആവശ്യമുണ്ടോ എന്ന് ചിലർ വിചാരിക്കും. ഒരാവശ്യമില്ല, ഒരു നിർബന്ധമില്ല. നിങ്ങൾക്ക് എങ്ങനെയാണോ ഫീൽ ചെയ്യുന്നത് അതുപോലെ ചെയ്യുക. നിങ്ങൾക്ക് എന്താണ് സന്തോഷം കിട്ടുന്ന കാര്യങ്ങൾ അത് ചെയ്യുക. പിന്നെ ഇതൊന്നും ഒരു തെറ്റായിട്ടുള്ള കാര്യമൊന്നുമല്ലല്ലോ. നമ്മൾ റമദാനെ വെൽക്കം ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ആവുന്ന പോലെയൊക്കെ ചെയ്യുക, അതുപോലെ ഇബാദത്തും ചെയ്യുക, അത്രേ ഉള്ളൂ. അപ്പം ഞാനിതാ കുറച്ച് ജാർസ് ഇതൊക്കെ കേട്ടോ. ഇതൊന്നും ഞാൻ വാങ്ങിയിട്ടില്ല, ഇതൊന്ന് കാണിച്ചു തരാണ്. ഇത് നട്ട്സൊക്കെ ഇട്ട് വെക്കുന്ന സംഭവമാട്ടോ. പിന്നെ ഇതാ ഇതുപോലെ റാന്തൽ ഇതുപോലത്തെ ഒക്കെ ഐറ്റംസ് നല്ല ഭംഗിയാണ് കാണാൻ. ഇതിപ്പോൾ ഇവിടെ ഓൾമോസ്റ്റ് കഴിയാനയക്കുന്നു. ഞങ്ങളിപ്പോൾ വരുന്നത് റമദാൻ്റെ തുടങ്ങുന്നതിൻ്റെ ഒരു 3 ദിവസം മുന്നെയാണ്. അപ്പോഴേക്കും ഇവിടെ ഫുള്ള് തീരാനയക്കുന്നു കേട്ടോ. അപ്പോൾ അറബ്സൊക്കെ വന്നിട്ട് ഒരുപാട് വാങ്ങിക്കൊണ്ടുപോകും. അവരൊക്കെ ഇതിന് ഭയങ്കരമായിട്ട് ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാരാട്ടോ. ഈ റമദാൻ ടൈം ആകുമ്പോൾ അവരുടെ വീടുകളൊക്കെ ഫുള്ളായിട്ട് ലൈറ്റായിട്ട് ഡെക്കോർ ചെയ്തിരിക്കുന്നത് കാണാം. പിന്നെ ഇത് എമിറാത്തീസിൻ്റെ ഒരു ഡെക്കോർ ആയിട്ടാട്ടോ. അവർ പണ്ട് പനയോല കൊണ്ട് ചെയ്തിരുന്നതിൻ്റെ ഒരു മോഡലാണ്. ഇപ്പോൾ ഇവർ ന്യൂ വേർഷനായിട്ട് ചെയ്തിരിക്കുന്നതാണ്. നല്ല രസമല്ലേ കാണാൻ. അപ്പോൾ ഞങ്ങൾ ആവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ വാങ്ങി ഇവിടുന്നും ഇറങ്ങുകയാണ്. ഇനി നമ്മൾ നേരെ പോകുന്നത് ഫ്രൂട്ട് ആൻഡ് വെജിറ്റബിൾ മാർക്കറ്റ്. ഇതാണ് അവ്യൂറുള്ള ഫ്രൂട്ട് ആൻഡ് വെജിറ്റബിൾ മാർക്കറ്റ് കേട്ടോ. ഇവിടേക്ക് നമ്മൾ എപ്പോഴും വരലുണ്ട്. നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ വന്നിട്ട് വാങ്ങൽ. ഇവിടെ നിന്ന് തന്നെയാണ് ഞങ്ങൾ എപ്പോഴും ഈത്തപ്പഴം, ഫിഗ് അതൊക്കെ വാങ്ങൽ. ഇവിടെ നല്ല വില കുറവിൽ ഹോൾസെയിലായിട്ട് കൊടുക്കുന്ന സ്ഥലമാണ്. ദുബായിലുള്ള ഒട്ടുമിക്ക ഷോപ്സിൽക്കും ഇവരാണ് കേട്ടോ സെയിൽ ചെയ്യുന്നത്. ഇവിടെ നിന്നാണ് ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ
പിന്നെ കുറേ ആൾക്കാരുണ്ട് ഇവിടെ ഇങ്ങനെ ബാർഗെയിൻ ചെയ്ത് നമ്മളിങ്ങനെ നിൽക്കണം. കൂടുതലും മലയാളീസ് ആട്ടോ അവർ. അപ്പോൾ അസുബൈബിനായിട്ടൊക്കെ നല്ല സെറ്റായിരുന്നു. അവനാണെങ്കിൽ പിന്നെ എല്ലാവരുമായിട്ടും നല്ല കമ്പനി ആവുമല്ലോ. പിന്നെ അല്ല, നമ്മൾ ഷോപ്സിലൊന്നും കിട്ടാത്ത ഒരുപാട് വെറൈറ്റീസ് ആയിട്ടുള്ള ഫ്രൂട്ട്സ് ഇവിടെ വന്നാൽ കാണാൻ പറ്റും കേട്ടോ. അതും നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ. പിന്നെ കുറച്ച് ക്വാണ്ടിറ്റി അധികം എടുക്കണം എന്നുള്ളൂ. ചെറിയ ക്വാണ്ടിറ്റിയിൽ അവിടെ നിന്ന് വാങ്ങാൻ പറ്റില്ല. കുറച്ചധികം ക്വാണ്ടിറ്റി എടുത്താലും നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിന് കിട്ടണത് നല്ലതല്ലേ. പിന്നെ ഇതാ വെജിറ്റബിൾസ്, നമ്മളെ നാട്ടിൽ കിട്ടുന്ന വെജിറ്റബിൾസ് കൂടുതലും ഇവിടെ നിന്നാട്ടോ കിട്ടുക. അങ്ങനെ ഇതാ ഇന്നത്തെ അതിഗംഭീരമായിട്ടുള്ള പർച്ചേസിങ് കഴിഞ്ഞിട്ട് വീട്ടിൽ തിരിച്ചെത്തിയിരിക്കുക കേട്ടോ. തിരിച്ചെത്തിയപ്പോൾ തന്നെ ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ കവറിലുള്ള എല്ലാ സാധനങ്ങളും പുറത്ത് വെക്കുകയാണ്. കാരണം ഇതിൽ ഫ്രിഡ്ജിൽ വെക്കേണ്ട ഒരുപാട് സാധനങ്ങളുണ്ട്. മീറ്റ്, ഫിഷൊക്കെ ആയിട്ട് ഒരുപാട് സാധനങ്ങളുണ്ട്. പിന്നെ അതല്ലാത്ത ഫ്രിഡ്ജിൽ വെക്കേണ്ട ഡയറി പ്രൊഡക്ട്സ് ഒക്കെ ഉണ്ട്. പക്ഷെ എല്ലാം കൂടി മിക്സ് ആയിട്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഓരോന്നും മേലുള്ളത് മാത്രം എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ നാളെ എണിച്ച് കഴിഞ്ഞാൽ ഞാൻ അറിയുക അതിൻ്റെ കവറിൻ്റെ അടിയിൽ വല്ലതും ഉണ്ടായിരുന്നെന്ന്. അപ്പോൾ ആദ്യം തന്നെ എല്ലാതും കൂടി പുറത്തേക്ക് എടുത്ത് വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കേണ്ടതൊക്കെ മാറ്റി വെക്കണം. നെക്സ്റ്റ് മോർണിംഗ് നമ്മളെ ഫസ്റ്റ് ഡ്യൂട്ടി എന്ന് പറയുന്നത് ഈ പാത്രങ്ങളിൽ ഇട്ട് വെക്കേണ്ട സംഭവങ്ങളൊക്കെ ഇട്ട് വെക്കുക. അങ്ങനെയാണെങ്കിൽ കുറച്ച് സ്ഥലമൊക്കെ നമുക്ക് ഒതുങ്ങി കിട്ടും കേട്ടോ. പിന്നെ ഈ ലെഫ്റ്റ് ഓവർ ആയിട്ട് വരുന്ന സംഭവങ്ങളൊക്കെ അല്ലേ, അതൊക്കെ ഞാൻ ഒരു ബോക്സിൽ ഇങ്ങനെ വെക്കലാണ്. എന്നിട്ട് ഇതിൻ്റെ പുറത്തായിട്ട് ഒരു പേപ്പറിൽ ഇതിലുള്ള എല്ലാ സാധനങ്ങളുടെയും നെയിം എഴുതി വെക്കും. എന്നിട്ട് നമ്മൾ എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സംഭവങ്ങൾ ഫിനിഷ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഒരു ക്രോസ് മാർക്ക് ഇട്ട് കൊടുക്കും. അങ്ങനെയാണെങ്കിൽ പിന്നെ നമ്മൾ പർച്ചേസിങ്ങിന് പോകുമ്പോൾ ഈ ഒരു ബോക്സ് ഫുള്ളായിട്ട് പുറത്തേക്ക് എടുത്ത് നോക്കേണ്ട ആവശ്യം വരില്ല. ഈ ഒരു സ്ലിപ്പ് മാത്രം ഒന്ന് നോക്കിയാൽ മതി. എങ്ങനെയുണ്ട്? ടിപ്പ് അടിപൊളിയല്ലേ? അപ്പോൾ കിച്ചൺ ടിപ്സൊക്കെ കുറേ പേര് ചോദിക്കലുണ്ട്. ഇങ്ങനത്തെ എനിക്കറിയാവുന്ന ടിപ്സ് അല്ലേ പറഞ്ഞുതരാൻ പറ്റുള്ളൂ. പിന്നെ നമ്മുടെ ഫുഡ് പ്രിപ്പറേഷനിലേക്ക് കിടക്കുക കേട്ടോ. റമദാൻ ഫുഡ് പ്രിപ്പറേഷൻ ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുക എന്തായാലും റമദാൻ തുടങ്ങിയിട്ടായിരിക്കും കേട്ടോ. കാരണം ഇത് റമദാൻ്റെ 2 ദിവസം മുന്നാണ് ചെയ്തു തുടങ്ങുന്നത് തന്നെ. പിന്നെ എഡിറ്റിങ്ങും എല്ലാം കഴിഞ്ഞ് വരുമ്പോൾ എന്തായാലും ടൈം എടുക്കും. എന്നാലും നിങ്ങൾ ക്ഷമിക്കുക. അപ്പോൾ നമ്മൾ ബേസിക് ആയിട്ടുള്ള ഒരു മിനിമലിസ്റ്റിക് രീതിയിലാട്ടോ ഇപ്രാവശ്യം ചെയ്യുന്നുള്ളൂ. ഒരുപാട് സ്നാക്സ് ഒന്നും ഉണ്ടാക്കി ഫ്രീസ് ചെയ്ത് വെക്കുന്നില്ല. ഇതിപ്പോൾ ഞാൻ ലെമൺ മിൻറ്റ് ഐസ് ക്യൂബ്സ് ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ നോമ്പ് തുറക്കുന്ന ടൈമിൽ ലെമൺ മിൻറ്റ് ജ്യൂസ് അടിക്കലുണ്ട്. ജ്യൂസല്ല, അതൊരു വെള്ളം, നാരങ്ങ വെള്ളം എന്ന് പറയില്ല, അതാണ്. അപ്പോൾ അത് ഐസ് ക്യൂബ്സ് ആയിട്ട് വെക്കുക എന്നുണ്ടെങ്കിൽ ആ ടൈമിൽ വെള്ളത്തിലേക്ക് ഇതിൽ നിന്ന് 1-2 ഐസ് ക്യൂബ്സ് ഇട്ടിട്ട് ജസ്റ്റ് പഞ്ചസാര ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുത്താൽ മതി. മിൻറ്റ് നാശാവില്ല, മിൻറ്റ് കുറേ വാങ്ങി വെക്കേണ്ട ആവശ്യമില്ല, ഒന്നുമില്ല. ഇതൊരു 2 ആഴ്ച 3 ആഴ്ച വരെയൊക്കെ ഫ്രിഡ്ജിലിരിക്കും. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മിൻറ്റ് അടിക്കുന്ന ടൈമിൽ അതിൻ്റെ ആ തണ്ടുണ്ടാവില്ല, അത് ഇടരുത്. അതിൻ്റെ ഇല മാത്രം എടുത്തിട്ട് ലെമൺ ജ്യൂസും കൂടി മിക്സ് ചെയ്തിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ടാണ് അടിച്ചെടുക്കുന്നത്. എന്നിട്ട് ഇതുപോലെ ഐസ് ട്രെയിലാക്കിയിട്ട് ഫ്രീസറിൽ വെച്ചിട്ട് ഐസ് ക്യൂബ് ആക്കിയിട്ട് എടുക്കുക. ഇത് ഐസ് ക്യൂബ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ ഐസ് ക്യൂബ്സ് നമ്മൾ സെപ്പറേറ്റ് ചെയ്തിട്ട് ഒരു സിപ്പ് ലോക്ക് കവറിലായിട്ടും ഫ്രീസ് ചെയ്ത് എടുത്ത് വെക്കുക. ഫ്രീസറിൽ തന്നെ എടുത്ത് വെക്കുക കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ വെള്ളം കലക്കുന്ന ടൈമിൽ, ആ നോമ്പിൻ്റെ നേരത്ത് വെള്ളം കലക്കുന്ന ടൈമിൽ ഇതിൽ നിന്ന് 1-2 ക്യൂബ്സ് ഇട്ട് കൊടുക്കുക. പിന്നെ പഞ്ചസാര ഇട്ട് കൊടുക്കുക. വേണമെന്നുണ്ടെങ്കിൽ കസ്കസും കൂടി ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റ് ആട്ടോ. അപ്പോൾ വെള്ളം കലക്കിയത് ഇഷ്ടമാണെന്നുള്ളവർക്കൊക്കെ ഇത് അടിപൊളിയാണ്. അപ്പോൾ ഇത് നമ്മൾ ഫ്രീസറിലേക്ക് ഫ്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്ത് വെക്കുക കേട്ടോ. ഇത് ഫ്രീസറിൽ തന്നെയാണ് സ്റ്റോർ ചെയ്യുക. ഈ ടൈമിൽ തന്നെ ഞാൻ ബീഫും ചിക്കൻ ബ്രസ്റ്റും കൂടിയിട്ട് പുറത്തേക്ക് എടുത്ത് വെച്ചിരുന്നു കേട്ടോ. അത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഞാനിതൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഇത് ചിക്കൻ ബ്രസ്റ്റ് ആട്ടോ, എല്ലില്ലാത്ത ചിക്കൻ്റെ പീസില്ല, അത് മാത്രമാണ്. അത് ഞാൻ വേവിച്ചിട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ്. വേവിച്ച് വെക്കാന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് എന്തെങ്കിലും സ്നാക്സ് ഒക്കെ ഉണ്ടാക്കുന്ന ടൈമിൽ പെട്ടെന്ന് തന്നെ എടുത്തിട്ട് സ്നാക്സ് ഒക്കെ ഉണ്ടാക്കിയെടുക്കുക. പിന്നെ ചിക്കൻ നാശമായി പോവുക അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല, കഴുകേണ്ട ആവശ്യമില്ല, ഒക്കെ കഴുകി വേവിച്ച് വെക്കുന്നതല്ലേ. അപ്പം ഞാൻ ഇതൊരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ കുരുമുളകും ഗരം മസാലപ്പൊടിയും ഉപ്പും, ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ടാണ് വേവിച്ചെടുക്കുന്നത് കേട്ടോ. ഇത് ഇതിലൊരു 10-15 മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ തന്നെ വെന്ത് വരും.
അപ്പോൾ ചിക്കൻ അവിടെ വേവിക്കാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്. ഇനി ബീഫിൻ്റെ പരിപാടിയിൽ കിടക്കാം. ബീഫ് നമ്മൾ കുക്കറിലാട്ടോ വേവിക്കേണ്ടത്. അന്ന് കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ ആ വേവും ഒക്കെ കറക്റ്റ് ആവുള്ളൂ. അപ്പോൾ ബീഫ് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇത് നിങ്ങളുടെ കുക്കറിൻ്റെ വേവ് അനുസരിച്ച് എത്രയാണോ വേവ്, നമ്മൾ സാധാരണ ബീഫ് കറിയൊക്കെ ഉണ്ടാക്കില്ലേ ആ ഒരു വേവിൽ ഇത് വേവിച്ചെടുക്കുക, അത്രേ ഉള്ളൂ. പിന്നെ അപ്പോഴേക്കും നമ്മുടെ ചിക്കൻ ഇവിടെ വെന്ത് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുത്തതിന് ശേഷം ഞാൻ ഇത് സ്റ്റോർ ചെയ്ത് വെക്കാൻ പോകട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ ഒരു ബോക്സിലാക്കിയിട്ടാണ് സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. ഇത് നമുക്കൊരു 2-3 ദിവസത്തിന് നിങ്ങളെ വീട്ടിലുള്ള ആൾക്കാരുടെ എണ്ണം അനുസരിച്ച് നിങ്ങൾ ഉണ്ടാക്കുന്ന സ്നാക്സിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ചൊക്കെ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഇത് കഴിയുന്നതിനനുസരിച്ച് നമുക്ക് ഇതുപോലെ ഉണ്ടാക്കി വെക്കാം. പിന്നെ നോമ്പിന് 30 ദിവസത്തിന് മുഴുവനായിട്ട് നമുക്ക് ഉണ്ടാക്കി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇങ്ങനെ ഒരാഴ്ചക്ക് 2 ആഴ്ചക്ക് അങ്ങനെയൊക്കെ ഉണ്ടാക്കി വെച്ചാലും മതി. അപ്പോഴേക്കിതാ നമ്മുടെ ബീഫും സെറ്റായി വന്നിട്ടുണ്ട്. ബീഫ് ഞാനൊന്ന് കൈകൊണ്ടൊന്ന് ഷ്രെഡ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഫ്രൈ ചെയ്തിട്ടാണ് ഈ ബീഫ് നമ്മൾ എടുത്തേക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നാൾ ഈ ബീഫ് കേടാവാതെ തന്നെ ഇരിക്കും കേട്ടോ. പിന്നെ സ്നാക്സ് ഒക്കെ ഉണ്ടാക്കുകയാണെങ്കിലും ഇങ്ങനെ ഫ്രൈ ചെയ്ത ബീഫ് കൊണ്ട് ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റും ഉണ്ട്. ഇതിന് പല നാട്ടിലും പല പേരിലും ഇടിയിറച്ചി അങ്ങനെയൊക്കെ പറയാറുണ്ട് കേട്ടോ. പക്ഷെ നമ്മളിത് സ്നാക്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെക്കുന്നു, അത്രേ ഉള്ളൂ. ഇതും ബോക്സിലാക്കിയിട്ട് ഫ്രീസറിലാണ് നമ്മൾ എടുത്തു വെക്കുന്നത്. അടുത്തതായിട്ട് ഇതാ സ്ട്രോബെറീസ് ആണ്. ഇത് നമ്മൾ ഫ്രൂട്ട് മാർക്കറ്റിൽ പോയപ്പോൾ വാങ്ങിയതാട്ടോ. അടിപൊളി പഴുത്ത നല്ല സ്ട്രോബെറീസ്. അപ്പോൾ ഇത് ഇവിടെ അത് ബേബിക്ക് നല്ല ഇഷ്ടമാണ്. പിന്നെ നമുക്ക് ഷെയ്ക്കും ഒക്കെ അടിക്കാനും പിന്നെ കുറേ ഡെസേർട്ട്സ് സംഭവങ്ങളിലൊക്കെ നമുക്ക് ആവശ്യം വരുമല്ലോ. യൂട്യൂബൊക്കെ ആകുമ്പോൾ ഒരുപാട് വീഡിയോസൊക്കെ ഉണ്ടാക്കണ്ടേ നമുക്ക്. അപ്പോൾ അതിനായിട്ട് പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഫ്രൂട്ട് മാർക്കറ്റിൽ നിന്നാണെന്നുണ്ടെങ്കിൽ കുറച്ച് ബൾക്ക് എമൗണ്ടിൽ നമ്മൾ വാങ്ങേണ്ടി വരും. അപ്പോൾ ഇതിങ്ങനെ 2-3 ദിവസം ഇത് ഫ്രിഡ്ജിൽ വെക്കുമ്പോഴത്തേനും ഇത് കേടായി തുടങ്ങും കേട്ടോ. സ്ട്രോബെറിയുടെ ഒരു സംഭവം അതാണ്, പെട്ടെന്ന് കേടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആവശ്യത്തിനുള്ളത് എടുത്ത് വെച്ചിട്ട് ബാക്കിയുള്ളത് ഫ്രീസ് ചെയ്ത് സൂക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് സോഡ പൗഡർ ഇട്ടിട്ടാട്ടോ കഴുകുന്നത്. ഈ സ്ട്രോബെറി ഒക്കെ നല്ലോണം വാഷ് ചെയ്തിട്ട് വേണം നമ്മൾ യൂസ് ചെയ്യാൻ. അപ്പോൾ സോഡ പൗഡർ നല്ലൊരു ആൻറ്റി ബാക്ടീരിയൽ ഏജൻ്റാണ്. ഇത് ഞാൻ എല്ലാ വീഡിയോസിലും കുറേ ക്ലീനിങ് വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫ്രൂട്ട്സൊക്കെ വാഷ് ചെയ്യുമ്പോൾ ഒന്നെങ്കിൽ സോഡ പൗഡർ അല്ലാന്നുണ്ടെങ്കിൽ വിനെഗർ, ഇത് രണ്ടും യൂസ് ചെയ്തിട്ട് വാഷ് ചെയ്യാൻ വേണ്ടി നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഇപ്പോൾ കഴിക്കാനുള്ളത് ഒരു ബോക്സിലാക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കുന്നുണ്ട്. ബാക്കിയുള്ളത് ഒരു സിബ്ലോ കവറിലാക്കിയിട്ട് ഫ്രീസ് ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട്. ഇത് നമുക്ക് ആവശ്യത്തിന് എടുത്തിട്ട് യൂസ് ചെയ്യാം. പിന്നെ ഷേക്കിലൊക്കെ യൂസ് ചെയ്യാം. എല്ലാ ഫ്രൂട്ട്സും ഇതുപോലെ ചെയ്യാം കേട്ടോ. നമുക്ക് ഇങ്ങനെ പഴുത്ത് നാശാവുന്ന ഫ്രൂട്ട്സൊക്കെ ഉണ്ടല്ലോ. നല്ല മഴ ഇട്ടാ ദുബായില്, രക്ഷയില്ല. അപ്പോൾ ഇവിടെ പ്രിപ്പറേഷൻസ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാട്ടോ പുറത്ത് അടിപൊളി മഴ, ഒരു രക്ഷയില്ല. അപ്പോൾ നമുക്ക് ഓൾറെഡി ഇൻഫോം തന്നിരുന്നു കേട്ടോ ഗവൺമെൻറ്, ദുബായ് ഗവൺമെൻറ് ഇവിടെ 2 ദിവസം നല്ല മഴ ഉണ്ടാവും എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇങ്ങനൊരു മഴ ഞാനിവിടെ വന്നതിന് ആദ്യമായിട്ടാട്ടോ കാണുന്നത് തന്നെ. പുറത്തിറങ്ങാനൊന്നും പറ്റില്ല. എന്തായാലും നമ്മുടെ പണി ഇവിടെ നടന്നുകൊണ്ടിരിക്കണം. അപ്പോൾ ഞാനിതാ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഉണ്ടാക്കി വെക്കാൻ വേണ്ടിയിട്ട് വെളുത്തുള്ളിയും ഇഞ്ചിയും എല്ലാം തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് എങ്ങനെയാണ് പേസ്റ്റ് ഉണ്ടാക്കിയിട്ട് കുറേ നാൾ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാൻ നോക്കാം. സാധാരണ നമ്മൾ പേസ്റ്റ് ആക്കി വെച്ച് കഴിഞ്ഞാൽ ഒരു 2-3 ദിവസം കഴിയുമ്പോഴേക്കും അതിൻ്റെ കളറൊക്കെ ചേഞ്ച് ആയി ഒന്ന് കാണാം. അപ്പോൾ കളറൊന്നും ചേഞ്ച് ആവാണ്ട് കുറേ ദിവസം നമുക്ക് എങ്ങനെ ഗാർലിക് സ്റ്റോർ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഉപ്പും പിന്നെ അത് പേസ്റ്റ് ആക്കി എടുക്കാനുള്ള ഓയിലും കൂടി അതിലൊഴിച്ചിട്ട് നന്നായി ഒന്ന് പേസ്റ്റ് ആക്കി എടുക്കുക. ഇതൊരു 2 വീക്സ് വരെ ഒക്കെ ഫ്രിഡ്ജിലിരിക്കും കേട്ടോ. ഫ്രിഡ്ജിലാണെങ്കിൽ 2 വീക്സ് വരെ ഇരിക്കും. ചില്ലറിലാണെന്നുണ്ടെങ്കിൽ ഫ്രീസറിലാണെന്നുണ്ടെങ്കിൽ 1 മന്ത് വരെ ഒക്കെ ഇതിരിക്കും. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ 2 ആഴ്ചക്ക് 3 ആഴ്ചക്ക് വേണമെങ്കിൽ ഉണ്ടാക്കിയെടുക്കാം. അല്ലെങ്കിൽ 1 മന്തിനാണെന്നുണ്ടെങ്കിൽ ഫ്രീസ് ചെയ്തിട്ട് ഐസ് ക്യൂബ്സ് ട്രയലാക്കി വെക്കില്ല, അതുപോലെ ഓരോ ക്യൂബ്സ് ആക്കിയിട്ട് വെക്കാം. ഇത് ജിഞ്ചർ ആട്ടോ, ഇഞ്ചി നമ്മൾ ഉപ്പിടാതെ ഓയിൽ മാത്രം ഒഴിച്ചിട്ട് ഇതുപോലെ പേസ്റ്റാക്കി വെക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറേ നാൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കളറൊന്നും മാറാണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
അത് കഴിഞ്ഞിട്ട് ഞാനൊരു മീൻ പൊള്ളിച്ചതിൻ്റെ മസാല ഉണ്ടാക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും പുറത്ത് നല്ല ഇടിയും മഴയും ഒക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ മീൻ പൊള്ളിച്ചത് കൂടി കഴിക്കാമെന്ന് പറഞ്ഞു മിസ്റ്റർ ഹസ്ബൻഡ്. അപ്പോൾ മീൻ ഓൾറെഡി നമ്മൾ വാങ്ങി വെച്ചതിലുണ്ട്. അപ്പോൾ എന്തായാലും മസാല ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ഉണ്ടാക്കി വെക്കുമ്പോൾ ഒരു 2-3 ആഴ്ചക്കൊക്കെ ഉള്ള മസാല ഒരുമിച്ച് ഉണ്ടാക്കി വെക്കല ചെയ്യൽ. അതിനായിട്ട് ഒരു 1 കിലോ ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു 1/4 ഭാഗം വെളുത്തുള്ളിയും ഒരു വലിയ 4 പീസ് ഇഞ്ചിയും പിന്നെ ഒരു 15ഓളം വറ്റൽമുളക് ഉണ്ടാവും കേട്ടോ. അതും ഒരു 1/4 കപ്പ് പുളിവെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പും 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി പിന്നെ ഒരു 3 ടീസ്പൂണോളം പെരിഞ്ജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു 1/2 ടീസ്പൂൺ അല്ലെങ്കിൽ 1 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നന്നായി ഞാൻ പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതാണ് നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കാൻ പോകുന്നത്. ഇതുപോലെ ഒരു ഗ്ലാസ് ജാറിലാക്കിയിട്ട് ഫ്രീസറിലാണ് സ്റ്റോർ ചെയ്ത് വെക്കേണ്ടത് കേട്ടോ, ഫ്രിഡ്ജ് ചില്ലറിലല്ല. അപ്പോൾ ഫ്രീസറിൽ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു 2-3 ആഴ്ച വരെയൊക്കെ ഇരിക്കും. നമുക്ക് ആവശ്യത്തിന് എടുത്തിട്ട് മീനുമ്പോൾ തേച്ചിട്ട് കായം പരട്ടി വെച്ചതിന് ശേഷം ഈസി ആയിട്ട് പിന്നെ ഫ്രൈ ചെയ്തെടുത്താൽ മതിയല്ലോ. അപ്പോൾ പുറത്ത് കിടിലും കാറ്റും മഴയും നടക്കുകയാണ്. ഇവിടെ നമ്മൾ മീൻ പൊള്ളിക്കണതിൻ്റെ തിരക്കിലാട്ടോ. അപ്പോൾ മീൻ നന്നായി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മസാല ഓൾറെഡി സെറ്റാലോ. അപ്പോൾ മസാല തേച്ചിട്ട് ബാക്കിയുള്ള മസാല നമുക്ക് ഫ്രീസറിലേക്ക് വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ മസാല തേച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ ഈ മീൻ പൊള്ളിച്ചതിൻ്റെ മസാല കുറച്ചുകൂടി നമ്മൾ മാറ്റി വെക്കണം. കാരണം ഇത് ഫ്രൈ ചെയ്തതിന് ശേഷം രണ്ടാമതൊന്നും ഇതിൻ്റെ മുകളിൽ തേച്ച് കൊടുക്കാൻ കേട്ടോ. അത് നല്ല ടേസ്റ്റാണ്. ഇത് ഞാൻ ഇതുപോലെ തേച്ചിട്ട് ഫ്രിഡ്ജിലൊരു 15 മിനിറ്റ് അല്ലെങ്കിൽ 20 മിനിറ്റ് വെക്കുന്നുണ്ട്. അതിന് ശേഷമാണ് ഇത് പൊള്ളിച്ചെടുക്കുന്നത്. സാധാരണ ഫ്രൈ ചെയ്യില്ലേ, ഫിഷ് ഫ്രൈ ചെയ്യില്ലേ, അതുപോലെ വെച്ച് കൊടുക്കുകയാണ്. പക്ഷെ അത്രക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് അതിന് മുകളിലായിട്ട് ഫ്രൈ ചെയ്തിട്ട് 2 സൈഡും ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം കുറച്ചുകൂടി മസാല ഇതുപോലെ തേച്ച് കൊടുക്കുക. ഒടുക്കത്തെ ടേസ്റ്റ് ആട്ടോ. ഇത് നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ നിങ്ങൾക്ക് സുർക്കയുടെ ടേസ്റ്റ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഇതിൽ കുറച്ച് സുർക്ക കൂടി ഒഴിച്ചു കൊടുക്കുക. ഇവിടെ സുർക്ക വലിയ ഇഷ്ടമല്ല, അത് കാരണം ഞാൻ സുർക്ക ഒഴിച്ചിട്ടില്ല കേട്ടോ മസാലയിൽ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ലഞ്ച് എന്ന് പറയുന്നത് ചോറും നല്ല മീൻ പൊള്ളിച്ചതും പിന്നെ മത്തങ്ങ പയർ കറിയില്ലേ അതും കൂട്ടിയിട്ടാട്ടോ ഒന്ന് കഴിക്കുന്നത്. അപ്പോൾ ഈ ഫിഷ് സീബാസ് ഫിഷ് ആട്ടോ. ഇത് ഇവിടുന്ന് കിട്ടുന്ന സീബാസ് ഫിഷാണ്. ഏഷ്യൻ സീബാസ്, കാളാഞ്ചിയല്ല, നോർമൽ സീബാസ് ഫിഷാണ്. അപ്പോൾ ഇതും ചോറും മത്തങ്ങ എരിശ്ശേരിയും അടിപൊളിയാട്ടോ. നിങ്ങൾ ഈ ഫിഷ് പൊള്ളിച്ചതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അങ്ങനെ ലഞ്ചൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുത്തതിന് ശേഷം നമ്മൾ വീണ്ടും പ്രിപ്പറേഷൻ പരിപാടിക്ക് കടന്നിരിക്കുകയാണ്. ഇത് മിനിമലിസ്റ്റ് പ്രിപ്പറേഷനാന്ന് പറഞ്ഞിട്ട് ഇത് കുറേ ഉണ്ടല്ലോ എന്നൊന്നും വിചാരിക്കണ്ട. നോർമലായിട്ടുള്ള നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ. ഒരുപാട് കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല, സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ചെയ്തെടുക്കുന്നുള്ളൂ. പിന്നെ ഈ ഒരു ക്യാപ്സിക്കം ഇത് നമ്മൾ 2-3 ദിവസം ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതൊന്ന് ചുങ്ങി ആകെ ഇല്ലാതായി പോവും. അപ്പോൾ ഇതെങ്ങനെയാണ് സ്റ്റോർ ചെയ്യാൻ നോക്കേണ്ടത്. ഇത് നമ്മൾ ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ ഒരു കുഴപ്പമുണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഞാനിത് കട്ട് ചെയ്തിട്ട് അതിൻ്റെ വെള്ളമൊക്കെ ടിഷ്യൂ പേപ്പർ കൊണ്ട് നന്നായി ഒന്ന് ഡ്രൈ ചെയ്തതിന് ശേഷം ഇതുപോലെ ഫ്രിഡ്ജിൽ സിപ്ലോ കവറിലായിട്ട് ഫ്രീസ് ചെയ്തെടുത്ത് വെക്കണം. നമുക്ക് ഒരുപാട് സ്നാക്സ് ഉണ്ടാക്കാനൊക്കെ ആവശ്യം വരുന്ന കേട്ടോ ഈ ക്യാപ്സിക്കം പിന്നെ ക്യാബേജും ഇതുപോലെ നമുക്ക് എന്തെങ്കിലും സ്നാക്സ് ഉണ്ടാക്കേണ്ടി വന്നു കഴിഞ്ഞാൽ പിന്നെ അത് എടുക്കണം, വാഷ് ചെയ്യണം, കട്ട് ചെയ്യണം, എല്ലാം കുറേ ടൈം പോകുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ ആദ്യം കട്ട് ചെയ്തിട്ട് നന്നായി വാഷ് ചെയ്തതിന് ശേഷം ഫ്രീസ് ചെയ്ത് വെക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് ഏത് സ്നാക്സ് ഉണ്ടാക്കാനാണെങ്കിലും സാൻഡ്വിച്ച്, ഷവർമ, അതിനൊക്കെ അത്യാവശ്യമായിട്ട് വേണ്ട സംഭവമാട്ടോ ഈ ക്യാബേജൊക്കെ. നമ്മൾ ചിലപ്പോൾ സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടി നോക്കുന്ന ടൈമിലായിരിക്കും ഇതൊന്നും ഉണ്ടാവില്ല, ചിലപ്പോൾ കേടായി പോയിട്ടുണ്ടാവും. പിന്നെ ഇതൊക്കെ കട്ട് ചെയ്യേണ്ടതൊക്കെ ടൈം വരും. അപ്പോൾ ഒരുപാട് ടൈം എടുക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ ആദ്യമേ നമ്മൾ സെറ്റ് ചെയ്ത് വെക്കുകയെന്നുണ്ടെങ്കിൽ കുറേ ടൈം നമുക്ക് റമദാൻ പ്രിപ്പറേഷൻ ടൈമിലും റമദാൻ ഇഫ്താർ പ്രിപ്പറേഷൻ ടൈമിലൊക്കെ നമുക്ക് ലാഭിക്കാൻ പറ്റും. അപ്പോൾ ഇത് ഞാൻ ഇങ്ങനെ ഒരു സംഭവം വെച്ചിട്ടാട്ടോ വെള്ളം കളഞ്ഞെടുക്കുന്നത്. ഇത് ഞാൻ ഐക്യന്ന് വാങ്ങിയ ഒരു പ്രൊഡക്റ്റാണ്. കണ്ടില്ല, അത്യാവശ്യം വെള്ളം ഇതിൽ പോയി കിട്ടും. അപ്പോൾ ഇത് നന്നായി ഡ്രൈ ചെയ്തിട്ട് സാധാരണ നമ്മൾ
ഊറ്റിയെടുത്താലും മതി കേട്ടോ ഇതിൻ്റെ ഡ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ സിബ്ലോ കവറിലായിട്ട് ഇട്ട് വെച്ച് അതും ഫ്രീസറിലേക്ക് ആക്കിയിട്ടോ. ഇനി അടുത്തത് വരുന്നത് ബദാം പൗഡർ, ബദാം മിൽക്ക്. ഇത് അത്യാവശ്യമുള്ള കാര്യമൊന്നുമല്ല, നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ചെയ്യുക. പക്ഷെ കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുട്ടികൾക്കൊക്കെ നല്ലതാട്ടോ. പിന്നെ നമ്മൾ ഷെയ്ക്കൊക്കെ അടിക്കില്ല, അതിലൊക്കെ ഇട്ട് കൊടുക്കാനും നല്ലതാണ്. ഇത് ഞാൻ കുറച്ച് ബദാം എടുത്തിട്ട് അതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ചിട്ട് വെച്ചതാട്ടോ. ഒരു 20 മിനിറ്റൊക്കെ ചൂടുവെള്ളം ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് ഇതിൻ്റെ പീൽ ഓഫ് ചെയ്തെടുക്കാൻ പറ്റും. എന്നിട്ട് ഇത് ഒന്ന് ഫ്രൈ ചെയ്യണം. അതിലേക്ക് തന്നെ കുറച്ച് ഏലക്ക, ഒരു 5-10 ഏലക്ക ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ചെറുതായി ഒന്ന് ചൂടാക്കി എടുക്കുക. ഇത് നമുക്ക് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാലോ. അപ്പോൾ ചൂടാക്കിയിട്ട് പൊടിക്കുക എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് പൊടിഞ്ഞ് കിട്ടും. ഇനി ഇതിലേക്ക് നിങ്ങളെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് സാഫ്രോൺ കൂടി ഇട്ട് കൊടുക്കുക. ബദാം മിൽക്കിൻ്റെ ആ ഒരു യെല്ലോ കളറൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ സാഫ്രോൺ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ നമ്മൾ ഈ നോമ്പെടുക്കുന്ന ടൈമിലൊക്കെ നമുക്ക് ഒരുപാട് നല്ല ഫാറ്റ്സൊക്കെ ആവശ്യമാണ്. അപ്പോൾ ഒരുപാട് നട്ട്സൊക്കെ കഴിക്കാൻ പറ്റണമെങ്കിൽ കഴിക്കുക. നോർമലി നമ്മളെ കയ്യിലുള്ള കാഷ്യൂസ്, പിന്നെ കപ്പലണ്ടി, അതൊക്കെ കഴിക്കാൻ പറ്റണമെങ്കിൽ കഴിക്കുക. ഇതുപോലെ ബദാംസ് ഇങ്ങനെ പൊടിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കുറച്ച് പാലിലിട്ട് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ അതും നല്ലതാട്ടോ. നമുക്ക് ഹെൽത്തി വൈസ് ഇതും നല്ലതാണ്. അതിൻ്റെ ഇടയിൽ പുറത്തിറങ്ങിയപ്പോഴാണ് എൻ്റെ റബ്ബേ മഴവില്ലേ, ഇതിങ്ങനെ ഫുള്ളായിട്ട് കാണുന്നത് ഫസ്റ്റ് ടൈം ആട്ടോ. മാഷാ അല്ലാഹ്, അടിപൊളി വ്യൂ ആണ്. പക്ഷെ ഒരു രക്ഷയില്ല, ബാൽക്കണിയിൽ ഇറങ്ങി നിൽക്കാനുള്ള ഒരു നിവൃത്തിയില്ലാതായിപ്പോയി. കാരണം ഒടുക്കത്തെ പൊടിക്കാറ്റാട്ടോ. അപ്പോൾ അവിടെ നിൽക്കാനും പറ്റുന്നില്ല. എനിക്ക് പറ്റുന്ന പോലെയൊക്കെ ക്യാമറയിൽ ഞാൻ എടുത്തു, ബാക്കിയുള്ളതൊക്കെ എൻ്റെ കണ്ണിൽ ഞാൻ നോക്കി നിന്ന് കണ്ടിട്ടോ. അപ്പോൾ ഇത് കണ്ടപ്പോൾ തന്നെ പിന്നെ റൂമിലിരിക്കാൻ തോന്നില്ലല്ലോ, പുറത്തേക്ക് ചാടി എങ്ങനെയാലും ഈ മഴവിലിൻ്റെ അടുത്ത് നിന്നൊരു ഫോട്ടോ എടുക്കണം എന്ന് പറഞ്ഞു. പക്ഷെ ഞങ്ങൾ താഴെ എത്തുമ്പോഴത്തേനും മഴവിലിൻ്റെ പാട്ടിന് പോയിരുന്നിട്ടോ. ഒരു മിന്നായം പോലെ കണ്ടു, അത്രേ ഉള്ളൂ. ബാക്കിയുള്ളത് ഇതാ മാഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നു. എന്തായാലും അതൊന്ന് കാണാൻ പറ്റിയല്ലോ. പിന്നെ എന്തായാലും ഒരുങ്ങി പുറത്തിറങ്ങിയതല്ലേ, ഒരു ചായ കുടിച്ചിട്ട് കയറാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മുടെ തൊട്ടപ്പുറത്തുള്ള കടവത്തൂർ റെസ്റ്റോറൻറ്റിലേക്ക് തന്നെ വെച്ച് പിടിച്ചു കേട്ടോ. നമ്മളവിടെ നിന്ന് നടക്കാനുള്ള ദൂരമുള്ള ഈ കടവത്തൂർ റെസ്റ്റോറൻറ്റേക്ക്, അവിടെ നല്ല അടിപൊളി ചായയും പിന്നെ നല്ല പൊരിച്ച കടികളും കിട്ടും. ഈ തണുപ്പും മഴയും ഒക്കെ വന്നു കഴിഞ്ഞാൽ ഈ ചായയോടും പൊരിച്ച കടികളോടുള്ള മുഹബത്ത് എല്ലാവർക്കും കൂടും. അതുകൊണ്ട് തന്നെ ഒടുക്കത്തെ തിരക്കായിരുന്നു. അങ്ങനെ കുറേ നേരം വെയിറ്റ് ചെയ്തിട്ട് നമ്മൾ ചായയും സാധനങ്ങളും വന്ന് അങ്ങനെ ചായയൊക്കെ കുടിച്ച് ഞങ്ങളങ്ങനെ കുറച്ചൊന്ന് റിലാക്സ് ചെയ്തു. അധികം നേരം റിലാക്സ് ചെയ്യാൻ പറ്റില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ പോകണം, ബാക്കി പരിപാടികൾ അവിടെ അല്ലേ. കാണുന്ന റെഡില് റൈറ്റ്. അങ്ങനെ എമിറേറ്റ്സ് ഫ്ലൈറ്റിന് അടിയിൽ നിന്നുള്ള ഡയറക്ഷനൊക്കെ നമ്മൾ കൊടുത്തിട്ട് നേരെ നമ്മൾ റൂമിലേക്ക് തന്നെ വിട്ടിട്ടോ. പക്ഷേ ഇവിടെ വേറൊരാൾക്ക് ഒടുക്കത്തെ ഹാപ്പിനെസ് ആയിരുന്നു. പോണ വഴിയിലുള്ള എല്ലാ വെള്ളത്തിലും ചാടിയിട്ടാണ് അവന് റൂമിലേക്ക് എത്തുന്നത്. അപ്പം നമ്മളിതാ തിരിച്ചെത്തിയിരിക്കുന്നു. ഇനി അടുത്ത പരിപാടി, ഇത് ഞാൻ രാവിലെ വെള്ളത്തിലിട്ട് വെച്ചിരുന്ന കടല കേട്ടോ, വെള്ളക്കടല, അതും പിന്നെ ഗ്രീൻ പീസും വെള്ളത്തിലിട്ടിരുന്നു. നമ്മളവിടെയൊക്കെ നോമ്പിന് നിർബന്ധമുള്ള 2 ഐറ്റംസാണ് തരിക്കഞ്ഞിയും ഈ വെള്ളക്കടല കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു ചാറ്റുണ്ട്, ചാട്ട് മസാല എന്നൊക്കെ പറയില്ല, അതുപോലെ കുക്കുംബറും ഒക്കെ ഇട്ടിട്ട് ഉണ്ടാക്കുന്ന ഒരു ചാട്ട് മസാല, അതും ഈ ഒരു തരിക്കഞ്ഞിയും, അത് രണ്ടും നിർബന്ധമാട്ടോ. അപ്പം ഞാൻ എന്തായാലും ഇത് കുറച്ചധികം തന്നെ വെള്ളത്തിലിട്ടിട്ട് ഫ്രീസറിൽ വെക്കാമെന്ന് വിചാരിച്ചിരുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കുമ്പോൾ പെട്ടെന്ന് തന്നെ എടുത്തിട്ട് ഉണ്ടാക്കാമല്ലോ. പിന്നെ നമുക്ക് ഫ്രോസൺ ഗ്രീൻ പീസൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഗ്രീൻ പീസ് ഇതുപോലെ കുറച്ചെടുത്ത് വേവിച്ചിട്ട് ഫ്രീസറിൽ വെക്കാം. അതും നമുക്ക് സമൂസൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇട്ട് കൊടുക്കാനൊക്കെ നല്ലതാട്ടോ. പിന്നെ ഇതാ നമ്മൾ വാങ്ങിയ ഗരം മസാല മിക്സ്, ഇതൊന്ന് പൊടിച്ചെടുക്കാനുണ്ട്. അപ്പോൾ ഇതിൽ എന്തൊക്കെ ഐറ്റംസ് ആണെന്ന് കാണാം. എല്ലാ ബിരിയാണിക്ക് വേണ്ട ഐറ്റംസും ഇതിലുണ്ട്. പക്ഷേ ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ചേർക്കുന്നത് പെരിഞ്ജീരകം കേട്ടോ. ഒരു പിടിയോളം പെരിഞ്ജീരകം ഞാനിതിലിട്ട് കൊടുക്കും. എന്നിട്ട് ഇത് നന്നായി ചൂടാക്കിയെടുത്തതിന് ശേഷമാണ് പൊടിച്ചെടുക്കുക. ഇതാണ് നമ്മുടെ ബിരിയാണി ഗരം മസാല. അപ്പോൾ ആരോ എന്നോട് ചോദിച്ചിരുന്നു ബിരിയാണി ഗരം മസാല റെസിപ്പി ഇടുമെന്നൊക്കെ. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് ഇതാണ്. പിന്നെ നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ, എന്തിക്കാട് ഉമ്മ പൊടിച്ചരലുണ്ട്. പിന്നെ ഇതിലിടുന്ന ഈ ജാതിക്ക ഉണ്ടല്ലോ, ഇത് ഇതുപോലെ ഇടിച്ചിട്ട് അതിൻ്റെ ഉള്ളിലത്തെ ആ നട്ടെടുത്തിട്ടാണ് ഇതിലിട്ട് കൊടുത്തിട്ട് പൊടിക്കുക കേട്ടോ. പൊടിക്കുന്ന ടൈമിൽ ഇങ്ങനെ ചെയ്യണം.
ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ പാക്കറ്റായിട്ട് കിട്ടില്ല എന്നുണ്ടെങ്കിൽ ഷോപ്സിൽ പോയിട്ട് ബിരിയാണി മിക്സിൻ്റെ എല്ലാ സാധനങ്ങളും ഒരു 5 ഗ്രാം വീതം എന്ന് പറയുക. എന്നിട്ട് അതിൻ്റെ കൂടെ നിങ്ങൾ പെരിഞ്ജീരകം ഇട്ട് കൊടുക്കേണ്ടത് 5 ഗ്രാം എല്ലാ ഐറ്റംസാണ് വാങ്ങിയിട്ടുള്ളതെങ്കിൽ അതിൻ്റെ ഇരട്ടിയാണ് പെരിഞ്ജീരകം ഇട്ട് കൊടുക്കേണ്ടത്. എന്നിട്ട് പൊടിച്ചെടുത്ത് വെക്കാം. അല്ല കഴിഞ്ഞ് ഇതിപ്പോൾ രാത്രിയായിട്ടോ. ഇനിയിപ്പോൾ ഒരു സാധനം കൂടി ബാക്കിയുണ്ട്, ഉപ്പിലിട്ടത്. ഈ നോമ്പായി കഴിഞ്ഞാൽ എന്താണെന്നറിയില്ല, ഉപ്പിലിട്ടതിനോട് ഭയങ്കര ഒരു ഇഷ്ടം തോന്നിട്ടോ. നോമ്പിൻ്റെ ടൈമിലൊക്കെ എന്താണെന്നറിയില്ല ഭയങ്കര ഒരു ഇഷ്ടമാണ് ഉപ്പിലിട്ടതിനോട്. എനിക്ക് പൈനാപ്പിളാണ് ഇപ്പോൾ ഇഷ്ടം തോന്നിയിരുന്നത് കേട്ടോ. പക്ഷെ പൈനാപ്പിൾ ഇവിടെ നല്ലത് കിട്ടാനില്ല. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പോലത്തെ ആ യെല്ലോ കളറിലുള്ള പൈനാപ്പിൾ ഇല്ലേ, അതിവിടെ കിട്ടലില്ല. അപ്പോൾ എന്തായാലും നെല്ലിക്ക കിട്ടിയിരുന്നു. നമ്മൾ വെജിറ്റബിൾ മാർക്കറ്റിൽ പോയില്ലേ, ഫ്രൂട്ട് ആൻഡ് വെജിറ്റബിൾ മാർക്കറ്റിൽ, അവിടുന്ന് നല്ല നെല്ലിക്ക കിട്ടിയിരുന്നു. അത് ഉപ്പിലിടാണ്. അപ്പോൾ ഇതിൽക്ക് പച്ചമുളകും പിന്നെ വെളുത്തുള്ളിയും ചൂടുവെള്ളയും ഉപ്പും അതാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. കാന്താരി ആണെങ്കിൽ അതാണ് നല്ലത്. പക്ഷെ നമ്മളതിൽ ഇവിടെ ഈ പച്ചമുളക് കിട്ടാനുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ നെല്ലിക്ക ഉപ്പിലിട്ടത് സെറ്റായിട്ടുണ്ട്. ഇനി കഴിഞ്ഞിട്ടില്ല, ഒരൈറ്റം കൂടി ഉണ്ട്, ക്യാരറ്റും ബീട്രൂട്ടും. പൈനാപ്പിൾ കിട്ടിയില്ലെങ്കിൽ നമ്മൾ ക്യാരറ്റിനും ബീട്രൂട്ടിനും പിടിക്കുക, അല്ലാണ്ട് ഇപ്പം എന്താ ചെയ്യുക. അപ്പോൾ അതും കൂടി ഞാൻ ഉപ്പിലിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കൂടി ഒരു ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ ജാർ എങ്ങനെയുണ്ട്, ഇത് നമ്മൾ കബായിൽ നിന്ന് വാങ്ങിയതാട്ടോ. ഇതിലേക്ക് ഒരു പിടി ഉപ്പ് ഇട്ട് കൊടുക്കുക. കല്ലുപ്പാണ് ഉത്തമം, അല്ലാന്നുണ്ടെങ്കിൽ ബാക്കിയുള്ളതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്ന ഹിമാലയൻ പിങ്ക് സോൾട്ട് ആട്ടോ ഞാൻ ഇട്ടിരിക്കുന്നത്. എന്നിട്ട് ഇതാ കുറച്ച് സുർക്ക കൂടി വെച്ച് കൊടുക്കുക. എന്തിക്കാക്ക് സുർക്ക ഇഷ്ടമല്ല, അത് കാരണം എന്തിക്കത് കഴിക്കില്ല. ഇത് ഫുള്ളും ഞാൻ തന്നെ കഴിക്കുക. ഇത് നന്നായി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് എടുത്ത് വെക്കാം. അങ്ങനെ നമ്മുടെ റമദാൻ ഫുഡ് പ്രിപ്പറേഷൻസ് ഇവിടെ സെറ്റായിട്ടുണ്ട്. സോ ഇത്രയൊക്കെയാണ് എൻ്റെ ഒരു വേ ഓഫ് മിനിമലിസ്റ്റിക് പ്രിപ്പറേഷൻ വരുന്നത് കേട്ടോ. കൂടുതലായിട്ടൊന്നും വേണ്ട. നമുക്ക് റമദാൻ്റെ ടൈമിൽ കുറേയൊക്കെ ടൈം സേവ് ചെയ്യാൻ വേണ്ടിയിട്ട്, നമുക്ക് കൂടുതൽ സ്പിരിച്വൽ ആയിട്ടുള്ള ആക്ടിവിറ്റീസിന് വേണ്ടിയിട്ട് ടൈം കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള പ്രിപ്പറേഷൻസൊക്കെ നമ്മൾ മുന്നേ ചെയ്തു വെക്കുന്നത്. പിന്നെ ഇതാ പിറ്റേ ദിവസം ഞാൻ ഇത് റമദാൻ ഡെക്കോർ ഒക്കെ സെറ്റ് ചെയ്യാണ്. ഇത് ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം റമദാന് വാങ്ങിയിട്ടുണ്ടായിരുന്നൊരു ലൈറ്റ് അറേഞ്ച്മെൻ്റ് ആട്ടോ. നല്ല ഭംഗിയുള്ളൊരു ലൈറ്റ് തന്നെയാണ്. പിന്നെ ടേബിളും ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ ഒരു ഗുഡ് ഫീലിങ്ങിനും ഒരു പ്ലസൻറ്റ് ഫീലിങ്ങിനും റമദാൻ ആയിന്ന് നമ്മുടെ വീട്ടിലൊക്കെ ഒരു ചെറിയ ചെറിയ ചേഞ്ചസ് ഒക്കെ വരുത്തി ഒന്ന് വ്യത്യാസപ്പെടുക. കാരണം ഈ ഒരു മന്ത് നമുക്ക് ഒരു സ്പെഷ്യലാണല്ലോ. കൂടുതലായിട്ടും നമുക്ക് ഒരുപാട് നല്ല ഇബാദത്തുകളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടും ഒക്കെ നമുക്കൊരു ഫീൽ തരണം. ഞാൻ പണ്ട് ഇങ്ങനെ സന്ധ്യ നേരത്തൊക്കെ വീട്ടിൽ ഇങ്ങനെ ചന്ദനത്തിരിയൊക്കെ കത്തിച്ച് വെക്കും. അതൊക്കെ എന്തിനാന്ന് ചിന്തിക്കലുണ്ട്. പക്ഷെ ആ ഒരു സ്മെല്ലും ആ ഫീലൊക്കെ നമുക്ക് കൂടുതലായിട്ട് ഇബാദത്തുകൾ ചെയ്യാനും സ്പിരിച്വലായിട്ടുള്ള ആക്ടിവിറ്റീസ് ചെയ്യാനും ഒക്കെ നമുക്ക് ഭയങ്കര ഒരു മോട്ടിവേഷൻ തരുന്ന സംഭവങ്ങൾ തന്നെ കേട്ടോ. അപ്പോൾ ഈ ഒരു മന്ത് കൂടുതലായിട്ട് നമ്മൾ മോട്ടിവേറ്റഡ് ആയിട്ട് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്യുക. ഇതല്ലാതെ ഒരു നിർബന്ധമില്ല കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാവർക്കും നല്ലൊരു റമദാൻ മന്ത് ആശംസിക്കുന്നു. കൂടുതലായിട്ടുള്ള നല്ല കാര്യങ്ങൾ ചെയ്യണം എന്ന് വിചാരിക്കുന്നവർക്കുണ്ടെങ്കിൽ അതൊക്കെ ചെയ്യാൻ പറ്റട്ടെ എന്ന് ദുആ ചെയ്യുന്നു. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് ഇനിയും കാണാം. അൻറ്റിൽ ദെൻ ടേക്ക് കെയർ. ബൈ ബൈ.